ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ലോഹ്നക് തടാകത്തിനു മുകളിൽ മേഘവിസ്ഫോടനമുണ്ടായത്. തീസ്ത നദിയിൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നു. ഒറ്റയടിക്ക് 15 മുതൽ 20 അടി വരെ ഉയർന്നു. ചുങ്താങ് അണക്കെട്ടിൽ നിന്നും മുന്നറിയിപ്പില്ലാതെ വെള്ളം ഒഴുക്കിവിട്ടതും സാഹചര്യം മോശമാക്കി. ബെർദാങ്ങിൽ നിർത്തിയിട്ടിരുന്ന സൈനിക വാഹനങ്ങൾ ഒലിച്ചുപോവുകയായിരുന്നു. കാണാതായ സൈനികർക്കായി തെരച്ചിൽ തുടരുകയാണ്. 41ഓളം സൈനിക വാഹനങ്ങൾ ചെളിയിൽ മുങ്ങി. ലാച്ചർ താഴ്വരയിലെ വിവിധ സൈനിക ക്യാമ്പുകളെയും വെള്ളപ്പൊക്കം കാര്യമായി ബാധിച്ചു. പ്രളയബാധിത പ്രദേശങ്ങൾ മുഖ്യമന്ത്രി പ്രേംസിംഗ് താമോങ് സന്ദർശിച്ചു. പശ്ചിമ ബംഗാളിനെയും സിക്കിമിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാത 10ന്റെ പല ഭാഗങ്ങളും ഒലിച്ചുപോയി. പല റോഡുകളും ഗതാഗത യോഗ്യമല്ലാതായി. ന്യൂസ് ഡെസ്ക് സീ മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.